ഹായ് ഗായ്സ്, ഗുഡ് മോർണിംഗ്. നമ്മളിവിടെ ഉള്ളത് ചിമ്മിണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. എല്ലാം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ട്രക്കിങ്ങിന് വേണ്ടി വന്നതാണ്, ട്രക്കിംഗ് വീഡിയോ ചെയ്യാനാണ്. ഒരു മൈൽ ട്രക്കിംഗ് ആയിരിക്കും, അപ്പോൾ അതിൻ്റെ വീഡിയോസ് ആയിരിക്കും ഇനി നമുക്ക് കാണാൻ പറ്റുന്നത്. സമയം രാവിലെ 7 മണിയായിട്ടുണ്ട്. നോക്കി നോക്കാം. ഇവിടുത്തെ നോർമൽ എൻട്രി ഫീ എന്ന് പറയുന്നത് ഒരാൾക്ക് 20 രൂപയാണ്. ഫോറിനേഴ്സിന് അത് 200 രൂപയാണ്. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 15 രൂപയും, വീഡിയോ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 275 രൂപയും, നോർമൽ ക്യാമറ ആണെങ്കിൽ 70 രൂപയും, വലിയ വണ്ടികൾക്ക് 300 രൂപയും, കാറുകൾക്ക് 100 രൂപയും, ബൈക്കുകൾക്കാണെങ്കിൽ 50 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീയും ചാർജസും. ഇവിടുത്തെ എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ്. ട്രക്കിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ 10:30 വരെയാണ്. നാൽപ്പത് കിലോമീറ്ററാണ് തൃശ്ശൂരിൽ നിന്ന് ചിമ്മിണി ഡാമിലേക്കുള്ള ദൂരം. നമുക്ക് ഡയറക്റ്റ് ബസ്സസ് അവൈലബിൾ ആണ് വടക്കേ സ്റ്റാൻഡിൽ നിന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചിമ്മിണി ഡാമിലാണ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 600 രൂപയാണ്. 3 പേർക്ക് 600 രൂപ, അങ്ങനെയാണ് അതിൻ്റെ എൻട്രൻസ് ഫീ വരുന്നത്. അപ്പോൾ നമ്മൾ 2 പേരാണുള്ളത്, എന്നാലും 600 രൂപ തന്നെ കൊടുക്കണം. മിനിമം 3 പേരാണ്, അങ്ങനെയാണ് സ്റ്റാർട്ടിങ് അങ്ങനെയാണ് കൊടുക്കുന്നത്. 600 രൂപയ്ക്ക് ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇതിൻ്റെ ഇത് വരുന്നത്. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ വെയിറ്റിംഗ് ഒഴിവാക്കാണ്. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, ആരെയാണ് വിളിച്ച് പറയേണ്ടതെന്നുള്ളത്. അത് നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വെയിറ്റിംഗ് ഒക്കെ ഒഴിവാക്കാമായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ 7 മണിക്ക് എത്തിരി കുറച്ച് നേരം വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ തലേദിവസം തന്നെ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ഡിലേ ഒക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ടൈം വെറുതെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു 7:00 എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ താഴെ നിന്നാണ് ടിക്കറ്റ് ഒക്കെ എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, താഴെ നിന്ന് ടിക്കറ്റ് എടുക്കണം. 600 രൂപീസ് ആണുള്ളത്. 3 പേർക്ക്, മിനിമം 3 പേരാണ് പറയുന്നത്. 3 പേര് അല്ലെങ്കിൽ 2 പേരാണെങ്കിലും 600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കി നോക്കി നോക്കാം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. കാട്ടിലെ നട്ടസുന്ദരി, നഗ്നസുന്ദരി അതാണിത്. എന്താ ഭംഗിയില്ലേ, എന്ത് രസമാണ്. ചുരുളി അയ്യോ ഇതിന്റെ മേളാണ് ഹൈറ്റ്. വാരിക്കുഴി ഉണ്ടത്, വാരിക്കുഴി പണ്ട് കാലത്തുള്ളത് ആനേനെയൊക്കെ പിടിക്കാനുള്ളത്.
ഇതെന്താല്ലേ രാവിലെ തന്നെ കാട്ടോട് യാത്ര എന്തു പറയാനല്ലോ അടിപൊളി. നമ്മളിങ്ങനെ ട്രക്കിങ്ങിനൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ലൊരു പെയർ ഓഫ് ഷൂസ് ട്രക്കിങ് ഷൂസൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ വെള്ളം ക്യാരി ചെയ്യണം, വാട്ടർ ബോട്ടിൽ ക്യാരി ചെയ്യണം, നമ്മൾ പിന്നെ എന്തെങ്കിലും സ്നാക്സോ എനർജി ബാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ക്യാരി ചെയ്യാം. അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ക്യാമ്പ് ഷെഡാണ് വാച്ചർമാർക്കൊക്കെ ഉള്ളത്, നാട്ടിൻ്റെ നടുവിൽ, കാട്ടിൻ്റെ നടുവിലല്ലേ. അതിൻ്റെ വ്യൂ ഒക്കെ നോക്കി നോക്കട്ടെ നിങ്ങൾ. ഓഫ്, അതിൻ്റെ മുകളിലാട്ടോ നമ്മൾ ആ വാച്ച് ടവറല്ലേ, അതിൻ്റെ മുകളിലുള്ളൊരു സംഭവമാണ്. എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണാവോ. നമുക്കുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ട്രക്കിംഗ് ഉണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് ടർട്ടിൽ റൈഡാണ്, അത് കൊട്ടവഞ്ചി സവാരി. അതിന് 400 രൂപയാണ്, 4 പേർക്ക് വരെ 400 രൂപ, 20 മിനിറ്റാണ് അതിൻ്റെ സമയം. പിന്നെയുള്ളത് നമുക്കൊരു ക്യാമ്പിംഗ് ഉണ്ട്, ഫോറസ്റ്റ് ക്യാമ്പിംഗ് ഉണ്ട്, ഒരു വൺ നൈറ്റ് സ്റ്റേ. അതിൻ്റെ പേരെന്ന് പറയുന്നത് ആനപ്പോർ മൈന ഇക്കോ റിട്രീറ്റാണ്. അതിന് 7500 രൂപയാണ് 3 പേർക്ക്, ഒരു പാക്കേജാണ്. അതിൽ ട്രക്കിംഗ് ഇൻക്ലൂഡഡ് ആണ്, ഫുഡ് ഇൻക്ലൂഡഡ് ആണ്, ബോട്ടിംഗ് ഇൻക്ലൂഡഡ് ആണ്, അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പാക്കേജാണ്. അതിന് 3 പേർക്ക് 7500 രൂപയാണ്. എക്സ്ട്രാ വരുന്ന ഓരോരുത്തർക്കും 2500 രൂപ വെച്ചിട്ട് വരും. അങ്ങനെ മാക്സിമം 7 പേർക്ക് വരെ ആവാം. ഇത് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ച് ബുക്കിംഗ് കൺഫർമേഷൻ എടുത്തിട്ട് വേണം വരാൻ. പിന്നെ ഇവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസും എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇതൊരു മോഡറേറ്റ് ട്രക്കിംഗ് ആണ്, അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാർക്കും വന്ന് ചെയ്യാൻ പറ്റുന്ന ട്രക്കിംഗ് ആണ് ഇത്. എൻ്റെ ഒരു ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് ആണ് കേട്ടോ, ഒരു ട്രക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾ കണ്ടൻറ്റ് ഹെൽപ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭയങ്കര വലിയ ട്രക്കിംഗ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, സാധാരണ ഒരു നാച്ചുറൽ വാക്ക് അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഭയങ്കര ട്രക്കിംഗ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുഴപ്പമില്ല, നല്ലതാണ്. ഒരു 6 കിലോമീറ്റേഴ്സ് നടത്തം അതാണ് ഉള്ളൂ. കഴിച്ചപ്പോൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. കുഴപ്പമില്ലായിരുന്നുള്ളൂ, കുഴപ്പമില്ലാത്തൊരു ട്രക്കിംഗ് ആയിരുന്നു. ഞാൻ ചെയ്ത് കണ്ടൻറ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.